ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ, നമ്മൾ ഈ ലോകത്ത് ഒരുപാട് തരത്തിലുള്ള പക്ഷികളെ കണ്ടിട്ടുണ്ട്, ഒരുപാട് തരത്തിലുള്ള പക്ഷികളെ പറ്റി കേട്ടിട്ടുമുണ്ട്. എന്നാൽ നമ്മൾ കാണാത്തതായിട്ട് ഈ ലോകത്ത് ഒരുപാട് പക്ഷികളുണ്ട്, കാണാത്തതായിട്ടും കേൾക്കാത്തതായിട്ടും. എന്നാൽ അതുപോലെയുള്ള ഒരു പക്ഷീനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. സോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് സെക്രട്ടറി ബേഡ്സിനെ കുറിച്ചാണ്. ഈ ബേഡിനെ നേരിട്ട് കണ്ടവരുണ്ടാവാം, കാണാത്തവരുണ്ടാവാം, കേട്ടവരുണ്ടാവാം, കേൾക്കാത്തവരുമുണ്ടാവാം. അപ്പോൾ ഈ ബേഡിനെ പറ്റി നമുക്ക് ചില കാര്യങ്ങൾ ഈ ബേഡിനെ പറ്റി മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് സെക്രട്ടറി ബേഡ്. ഇത് വളരെ വലുതാണ്, വളരെ അപകടകരവുമാണ്. അതോടൊപ്പം തന്നെ ഇതിനെ ഈ ലോകത്തെ കില്ലർ ക്യൂൻ എന്നാണ്, കൊല്ലുന്ന രാജകുമാരി എന്നാണ് ഈ പക്ഷി അറിയപ്പെടുന്നത്. ഈ സെക്രട്ടറി ബേഡിനെ കില്ലർ ക്യൂൻ എന്ന് വിളിക്കാനൊരു കാരണമുണ്ട്. ഈ സെക്രട്ടറി ബേഡിന് ഒരു വലിയ രാജവെമ്പാലൻ അല്ലെങ്കിൽ ഒരു കിങ് കോബ്രനെ പെട്ടെന്ന് തന്നെ ഡിഫീറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ സെക്രട്ടറി ബേഡ് അധികമായിട്ട് ആഫ്രിക്കയിലാണ് കാണപ്പെടുക. ആഫ്രിക്കൻ കാടുകളിലും അതുപോലെ ആഫ്രിക്കൻ പുൽമേടുകളിലുമാണ് അധികമായി ഈ സെക്രട്ടറി ബേഡ് കാണപ്പെടുക. അതുപോലെ ഈ ബേഡിനെ ഹണ്ടർ ബേഡ്സ് എന്നും അറിയപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഒരു സെക്രട്ടറി ബേഡ് ഏകദേശം 2.95 മുതൽ 3.93 അടി വരെയാണ് ഒരു സെക്രട്ടറി ബേഡിൻ്റെ ഉയരം. ഏകദേശം 5.07 അല്ലെങ്കിൽ 9.41 വരെയാണ് ഒരു സെക്രട്ടറി ബേഡിൻ്റെ ഭാരം. അതുപോലെ തന്നെ ഈ സെക്രട്ടറി ബേഡുകളിൽ സ്ത്രീകളെക്കാളും വലുപ്പം കൂടുതൽ പുരുഷന്മാർക്കായിരിക്കും. അതുപോലെ തന്നെ ഈ സെക്രട്ടറി ബേഡുകൾ അധികമായും വെള്ള, ബ്രൗൺ, ഗ്രേ കളറുകളിലാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ സെക്രട്ടറി ബേഡുകളുടെ ചിറക് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് കളറിലാണ് കാണപ്പെടുക. അതുപോലെ തന്നെ ഈ സെക്രട്ടറി ബേഡ്സിനെ കാണാൻ കൊക്കിനെ പോലെയും കഴുകനെ പോലെയുമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ സെക്രട്ടറി ബേഡുകൾക്ക് വലിയ കാലുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ തൻ്റെ ശത്രുക്കളെ തോൽപ്പിക്കാനായിട്ട് ഈ വലിയ കാലുകൾ യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഈ സെക്രട്ടറി ബേഡുകളുടെ മറ്റൊരു പ്രത്യേകതയാണ് അവർ ഭയങ്കര സ്കിൽഡ് ആയിരിക്കും, പവർഫുൾ ആയിരിക്കും, ഡേഞ്ചറസ് ആയിരിക്കും, അഗ്രസീവ് ബേഡ്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവരെ തോൽപ്പിക്കൽ അത്ര എളുപ്പമാവുകയുമില്ല. അതുപോലെ തന്നെ ഈ സെക്രട്ടറി ബേഡുകൾ അധികമായി പാമ്പുകളെയും എലികളെയും മുയലുകളെയുമാണ് തിന്നുക. അതുപോലെ തന്നെ ഈ സെക്രട്ടറി ബേഡുകൾ കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേഡ്സ്, പക്ഷേ ഇവർ ഭയങ്കര അപകടകരം. അതുകൊണ്ട് തന്നെ വൈൽഡ് ഫോക്സിന് പോലും ഇവരെ തോൽപ്പിക്കാൻ കഴിയാറില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ സെക്രട്ടറി ബേഡിനെ കുറിച്ചുള്ള വീഡിയോ. അതുകൊണ്ട് തന്നെ താങ്ക് യു ഫോർ വാച്ചിങ്.